സംസ്ഥാനത്ത് കൊറോണ പരിശോധനകളുടെ എണ്ണം കുറയുന്നു. കഴിഞ്ഞ ദിവസം പരിശോധിച്ചത് 51,836 സാമ്പിളുകൾ മാത്രമാണ്. പരിശോധന കുറയുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നതാണെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്ത് തുടർച്ചയായ ദിവസങ്ങളിൽ പരിശോധനകളുടെ എണ്ണം കുറയ്ക്കുകയാണ്. ഇന്നലെ സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം 51,836 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇതിൽ 7,289 പേർക്ക് പോസിറ്റീവായി. 5,731 പേർക്ക് സമ്പർക്കം മൂലം രോഗം പിടിപെട്ടെന്നതും ആശങ്ക ഉയർത്തുന്നു. ഇന്നലെ പുറത്തുവിട്ട കണക്ക് പ്രകാരം സംസ്ഥാനത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 14.05%. പരിശോധനകളുടെ എണ്ണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കുറഞ്ഞു വരികയാണ്. കൊറോണ പരിശോധനകളുടെ എണ്ണം കുറഞ്ഞതിൽ യഥാർത്ഥ കാരണം സർക്കാർ വ്യക്തമാക്കുന്നുമില്ല. ഡാറ്റ എൻട്രിയിലെ അപാകതകളും ജീവനക്കാരുടെ കുറവും വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ കാലതാമസമുണ്ടാക്കുന്നതായി ആരോഗ്യ പ്രവർത്തകർ പരാതിപ്പെടുന്നുമുണ്ട്. പരിശോധനയുടെ എണ്ണം കുറഞ്ഞത് പരിശോധിക്കാമെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ട് 5 ദിവസമായിട്ടും സ്ഥിതി പഴയതുതന്നെ. രാജ്യത്താകെ കൊറോണ ചികിത്സയിൽ കഴിയുന്നവരുടെ 11% കേരളത്തിലാണെന്നതും ആശങ്ക ഉയർത്തുന്നു. ആക്ടീവ് കേസുകളുടെ കാര്യത്തിൽ 23% വർധനവാണ് ഒരു മാസത്തിനിടെ സംഭവിച്ചത്. രോഗബാധിതരുടെ എണ്ണത്തിൽ അനുദിനം വർധനവുണ്ടാകുമ്പോൾ മരണനിരക്ക് പിടിച്ചു നിർത്തുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇന്നലെ മാത്രം 24 മരണങ്ങൾ കൊറോണ മൂലമാണെന്ന് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനത്തെ ആകെ കൊറോണ മരണം 1113 ആയി ഉയർന്നു. ജനം, തിരുവനന്തപുരം.